ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് നാവുകൊണ്ട് പറയാൻ എല്ലാവർക്കും സാധിക്കും. എന്നാൽ ജീവിതത്തിലെ വേദനകളിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളിൽ ആ സ്നേഹിക്കുന്നെന്ന് പറയുന്ന കാര്യം എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. സഹന നിമിഷങ്ങളിൽ, മുമ്പര നിമിഷങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞത്, ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ആ വാചകം, ആ സ്നേഹം നിലനിൽക്കാൻ, തീഷ്ണതയിൽ കൂടുതൽ ആഴപ്പെട്ട് സ്നേഹിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? അത് നമുക്ക് ജീവിതത്തിൽ നിന്ന് പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കും. ദൈവം പറയുന്നുണ്ട്, സഹനങ്ങളുണ്ടാകും, നിങ്ങൾ അസ്വസ്ഥമാകരുത്, നീ എന്നിൽ ആശ്രയിക്കുക. ആ നിമിഷങ്ങളിലൊക്കെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം എന്നെ പരിപാലിക്കും, ദൈവം എന്നെ വഴി നടത്തും. നമ്മൾ ദൈവത്തിൻ്റെ കൈവിട്ട് ഓടാതിരുന്നാൽ മാത്രം മതി. അതുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് സുഖത്തിൻ്റെ നിമിഷത്തിൽ മാത്രം പറഞ്ഞാൽ പോരാ. ദുഃഖ നിമിഷങ്ങളിലും ദൈവമേ, ഏത് വേദനയിലും പ്രതിസന്ധിയിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റണം. അതാണ് വിശ്വാസം.